Hello friends, welcome to Stock Market Malayalam. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിഫ്റ്റിയുടെ ഓപ്ഷൻ ചെയിൻ ഡാറ്റ അനാലിസിസ് ആണ്. അപ്പോൾ മാർക്കറ്റ് ക്ലോസ് ചെയ്തപ്പോൾ നമ്മുടെ ഓപ്ഷൻ ചെയിൻ്റെ സ്റ്റാറ്റസ് നമുക്ക് നോക്കാം. അപ്പോൾ മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് 19,047 ലെവലിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒരു 190 പോയിന്റ് പ്ലസ്സിലാണ് മാർക്കറ്റ് അന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്ലോസിംഗ് ടൈമിൽ മാക്സിമം ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ള കോൾ ഓപ്ഷൻ സ്ട്രൈക്ക് എന്ന് പറയുന്നത് 19,200 ലെവലാണ്. അപ്പോൾ നമുക്കറിയാം മാക്സിമം ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ള കോൾ ഓപ്ഷൻ സ്ട്രൈക്ക് ലെവൽ മാർക്കറ്റിൽ എപ്പോഴും സ്ട്രോങ് റെസിസ്റ്റൻസ് ആയിരിക്കും. അപ്പോൾ നിലവിൽ 19,200 ആണ് മാർക്കറ്റിൽ ഇപ്പോൾ സ്ട്രോങ് റെസിസ്റ്റൻസ് ആയി നിൽക്കുന്നത്. അതുപോലെ തന്നെ മാക്സിമം വോളിയം ഉള്ളത് 19,000 കോൾ ഓപ്ഷൻ സ്ട്രൈക്ക് നോക്കുകയാണെങ്കിൽ, ഇത് നമുക്ക് പുട്ട് ഓപ്ഷൻ സൈഡ് വരാണെങ്കിൽ മാക്സിമം ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ളത് 19,000, അതുപോലെ മാക്സിമം വോളിയം ഉള്ളത് 19,000. അപ്പോൾ നിലവിൽ 19,000 സ്ട്രോങ് സപ്പോർട്ടാണ്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ 19,000 സ്ട്രോങ് സപ്പോർട്ടായി നിൽക്കുന്നുണ്ട്. അതുപോലെ 19,200 സ്ട്രോങ് റെസിസ്റ്റൻസ് ആയി നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ ഓയിൽ ചേഞ്ച് നോക്കാം. അപ്പോൾ ഇന്ന് ഓയിൽ ചേഞ്ചിൽ നമുക്ക് കാണാൻ സാധിക്കും 19,200 ഒരുപാട് പൊസിഷൻസ് കയറി വന്നിട്ടുണ്ട്. അതായത് കോൾ റൈറ്റേഴ്സ് 19,200 വന്നിട്ടുണ്ട്. അതുപോലെ 19,000 ഒരുപാട് പുട്ട് റൈറ്റേഴ്സും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ 19,000 19,200 ഇടയിലാണ് ട്രേഡ് നടക്കുന്നത്. അപ്പോൾ ഇനി 19,200 ബ്രേക്ക് ആയാണെങ്കിൽ മാർക്കറ്റ് പുതിയൊരു ഹൈ എടുത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ 19,000 ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് താഴേക്ക് വരാനും ചാൻസ് ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് കഴിഞ്ഞ ദിവസത്തെ ഓപ്ഷൻ ചെയിനായിട്ട് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ ഹൈയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ള കോൾ ഓപ്ഷൻ സ്ട്രൈക്ക് എന്ന് പറയുന്നത് 18,900 ആയിരുന്നു. അത് ഇന്ന് 19,200 അപ് സൈഡിലേക്ക് കയറി വന്നിട്ടുണ്ട്. അതുപോലെ കഴിഞ്ഞ ദിവസം മാക്സിമം വോളി ഉണ്ടായത് 18,900 ആയിരുന്നു. അത് ഇന്ന് 19,000 കയറി വന്നിട്ടുണ്ട്. ഒരു അപ് സൈഡ് മൂവ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത് ഓപ്ഷൻ ചെയിൻ കമ്പയർ ചെയ്യുമ്പോൾ. ഇനി പുട്ട് ഓപ്ഷൻ സൈഡ് എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ളതായിരുന്ന പുട്ട് ഓപ്ഷൻ സ്ട്രൈക്ക് എന്ന് പറയുന്നത് 18,850 ആണ്. അത് ഇന്ന് 19,000 അപ് സൈഡിലേക്ക് കയറിയിട്ടുണ്ട്. അതുപോലെ കഴിഞ്ഞ ദിവസം മാക്സിമം വോളിയം ഉണ്ടായിരുന്ന പുട്ട് ഓപ്ഷൻ സ്ട്രൈക്കും 18,850 ആയിരുന്നു. അതും 19,000 അപ് സൈഡ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഒരു അപ് സൈഡിലേക്കാണ് വന്നിരിക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ ട്രെൻഡ് ചെറിയൊരു പോസിറ്റീവായിട്ട് കാണിക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഫണ്ട്സ് ലെവൽസ് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസം തന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽസ് നല്ല രീതിയിൽ നിന്ന് വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ തന്നിരുന്നത് 18,974 ലെവലാണ്. അപ്പോൾ മാർക്കറ്റിൽ നിന്ന് ഒരു ആ ഒരു ലെവലിൻ്റെ താഴെയാണ് ഓപ്പൺ ചെയ്തത്. അതിനുശേഷം ആ ലെവൽ ബ്രേക്ക് ചെയ്തു, 5 മിനിറ്റ് ക്യാനിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ സോൺ ലെവലിൽ മുകളിൽ ക്ലോസ് ചെയ്തു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു ഇപ്പോൾ മാർക്കറ്റിൽ അപ് ട്രെൻഡ് പോകാൻ ചാൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽസ് ബ്രേക്ക് ചെയ്ത് 5 മിനിറ്റ് ക്യാനിൽ ക്ലോസ് ചെയ്യുന്നത്. എക്സാക്ട് നമ്മുടെ 5 മിനിറ്റ് ക്യാനിൽ ക്ലോസ് ചെയ്തിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോയി. വീണ്ടും മാർക്കറ്റ് താഴേക്ക് വന്നാലും നമ്മുടെ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ സോണിൽ വീണ്ടും സപ്പോർട്ട് എടുത്തിട്ട് നല്ല രീതിയിൽ മുകളിലേക്ക് കയറി പോവാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻ സോൺസ് ഒക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് പുതിയൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ സോൺസ് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ലെവലും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കാം. 19,036 19,024 അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ ആ ലെവലും കൂടി ഒന്ന് മാർക്ക് ചെയ്യാം. 18,974 18,968 ലെവലുമാണ്. ഓക്കെ, അപ്പോൾ ഈ ലെവൽസ് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലെവൽസ് മാർക്ക് ചെയ്തിട്ട് 5 മിനിറ്റ് ക്യാനലിനെ ക്ലോസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കൺഫർമേഷന് വേണ്ടി. അതായത് നമ്മുടെ അപ്പർ ലെവലിൻ്റെ മുകളിൽ 5 മിനിറ്റ് ഗ്രീൻ ക്യാനൽ ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരു പോസിറ്റീവ് ട്രെൻഡ് ആണെന്ന് മനസ്സിലാക്കാം. അതുപോലെ ലോവർ ലെവൽ, അതായത് ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ 19,036 മുകളിൽ ഒരു 5 മിനിറ്റ് ക്യാനൽ ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് അപ് ട്രെൻഡാന്ന് മനസ്സിലാക്കാം. അതല്ല 19,024 താഴെ ഒരു റെഡ് ക്യാനൽ നല്ല രീതിയിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് ഡൗൺ ട്രെൻഡ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ പ്രൈവറ്റ് ടെലിഗ്രാം ചാനൽ നമ്മൾ നിഫ്റ്റിയുടെ 18,900 കോളിൻ്റെയും പുട്ടിൻ്റെയും ബൈ ലെവലാണ് കൊടുത്തിരുന്നത്. അതിൽ നമുക്ക് പി സ്റ്റോപ്പ് ലോസ് അടിച്ചു, ഏകദേശം 9 പോയിന്റാണ് സ്റ്റോപ്പ് ലോസ് പോയത്. പക്ഷേ സി നല്ല രീതിയിൽ കയറിപ്പോയിട്ടുണ്ട്. ഏകദേശം 48% നമ്മുടെ ബൈ ലെവലിൽ നിന്ന് സി നല്ല രീതിയിൽ കയറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ വരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് നല്ല സ്റ്റാറ്റിസ്റ്റിക്സ് വീഡിയോസുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം.